അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് കൂടുതലായി കണ്ടുവരുന്ന ഒന്നാണ് ഒളിച്ചോട്ടം. അന്യമതസ്ഥൻ്റെ കൂടെയോ അല്ലെങ്കിൽ സ്വന്തം മതത്തിൽപ്പെട്ടവൻ്റെ കൂടെയോ ഒളിച്ചോടുന്നു. ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടാണ് അധിക പേരും ഒളിച്ചോടുന്നത്. അത് അവർക്ക് തന്നെ നാശം വിതയ്ക്കുന്നുണ്ട്. എന്നാൽ കല്യാണ ദിവസമായാലോ ഒളിച്ചോട്ടം? അതിൽ വീട്ടുകാർക്കുണ്ടാകുന്ന മാനക്കേടും ദുരന്തവും ഏറെയാണ്. ഇത്തരത്തിലുള്ള ഒരു കഥയാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. കണ്ടക്ടർ വന്ന് നിങ്ങൾക്ക് ഇറങ്ങേണ്ട സ്ഥലം എത്തിയെന്ന് പറഞ്ഞപ്പോൾ കാസിം ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നു. അവൻ പതുക്കെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി നടക്കാൻ തുടങ്ങി. ഗവൺമെൻറ് ആശുപത്രിയുടെ മുന്നിലെത്തിയപ്പോൾ ഒരാൾ വന്ന് കയ്യിൽ പിടിച്ചു. ഇക്ക, എന്നെ മനസ്സിലായോ? കാസിം പറഞ്ഞു. അതെ, അഭിലാഷ് അല്ലേ? എനിക്കറിയാമായിരുന്നു ഇക്ക വരുമെന്ന്. ഇതും പറഞ്ഞ് അവൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ കാസിം ഹോസ്പിറ്റൽ വരാന്തയിലൂടെ നടക്കാൻ തുടങ്ങി. വീട്ടിലുള്ള ആരും വന്നിട്ടില്ലേ? അപ്പോൾ അഭിലാഷ് പറഞ്ഞു, കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം മാത്രമേ ഞങ്ങൾ വീട്ടിൽ താമസിച്ചുള്ളൂ. അവർക്ക് ഞങ്ങളൊരു ഭാരമായി മാറിയപ്പോൾ വീട് വിട്ടിറങ്ങി. ഇപ്പോൾ ഒരു വാടക വീട്ടിലാണ്. ഞങ്ങളുടെ സഹായത്തിന് വേണ്ടി അടുത്ത വീട്ടിലെ ഒരു ചേച്ചി വന്നിരുന്നു. ഇതും പറഞ്ഞ് അഭിലാഷ് കാസിമിനെ ഒരു വാർഡിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ വാർഡിലെ ഒരു മൂലയിലിരിക്കുന്നവൾ കാസിമിൻ്റെ പ്രിയപ്പെട്ട സഹോദരി കാസിമിനെ കണ്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുനീർ ചാലിട്ടൊഴുകാൻ തുടങ്ങി. കാസിമും കുറേ നേരം പിടിച്ചു വെച്ചെങ്കിലും അവൻ്റെ കണ്ണിലൂടെയും കണ്ണീരൊഴുകി. അപ്പോഴാണ് അവൾ പറയുന്നത്, ഇതായിക്ക എൻ്റെ കുഞ്ഞ്. ആഹാ, എൻ്റെ വാവയെ പോലെ തന്നെ ഉണ്ടല്ലോ. നിറഞ്ഞ കണ്ണീരോടെ അവൾ വീണ്ടും ചോദിച്ചു, വാവയോ? അതെ, നീ എത്ര മുതിർന്നാലും എനിക്ക് ഇന്നും നീ എൻ്റെ വാവ തന്നെയാണ്. അങ്ങനെ അവളെ കണ്ടതോടെ മുൻപിലുള്ള ദേഷ്യമെല്ലാം കാസിമിന് മാറി തുടങ്ങി. അവൻ അവളോട് പറഞ്ഞു, നമുക്കിനി നമ്മുടെ വീട്ടിലേക്ക് പോകാം. ആ വാടക വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയണ്ട. വാവയെയും ഭർത്താവിനെയും കൂട്ടി അവൻ്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ വീട്ടിലെത്താൻ നേരം വാവ ചോദിച്ചു, ഇക്ക, ഉപ്പച്ചി ചീത്ത പറയുകയില്ലേ? ഇല്ല മോളെ, വാവ വാ. അവർ കാറിൽ നിന്നിറങ്ങി. ഇറങ്ങിയപ്പോൾ കരിയിലകൾ കൊണ്ട് നിറഞ്ഞ മുറ്റവും മാറാല പിടിച്ച വീടുമാണ്. ഇക്ക, ഈ വീട്ടിൽ ആരുമില്ലേ? അവൻ ഒന്നും പറയാതെ അവളെയും കൂട്ടി അടുത്തുള്ള പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് കാണിച്ചു കൊടുത്തു, ഉപ്പ ഉമ്മ, നമ്മുടെ വാവ ഇതാ വന്നിരിക്കുന്നു. ഇത് അവളുടെ കുഞ്ഞാണ്. അവളെപ്പോലെ തന്നെ സുന്ദരിയാണല്ലോ. പിന്നെ കാസിം അവളെയും കൂട്ടി വീട്ടിലേക്ക് വന്നു. വീടിൻ്റെ വാതിൽ തുറന്നപ്പോൾ കണ്ടത്, എനിക്ക് വാങ്ങിത്തന്നിരുന്ന സൈക്കിൾ തുടച്ചും എനിക്ക് അവിടെ വെച്ചിട്ടുണ്ട്. പണ്ട് തനിക്ക് വാങ്ങിത്തന്നിരുന്ന സൈക്കിൾ കണ്ട് വാവ വീണ്ടും കരഞ്ഞു. എന്നിട്ട് കാസിം അവളുടെ കയ്യിലേക്കൊരു പേപ്പർ കൊടുത്തിട്ട് പറഞ്ഞു, വാവേ, ഉപ്പ മരിക്കാൻ നേരത്തെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതാണ്. ഏൽപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞു, നമ്മുടെ വാവ വീട്ടിലേക്ക് വരും. അന്ന് ഞാനിവിടെ ഇല്ലെങ്കിൽ നീ ഈ പേപ്പർ അവളുടെ കയ്യിൽ കൊടുക്കണം. വാവ പേപ്പർ വാങ്ങി വായിക്കാൻ തുടങ്ങി. മോളെ, നിന്റെ ഓർമ്മയുണ്ടോ എന്നറിയില്ല. നിന്റെ കല്യാണ ദിവസം പൊന്നും പണവുമെല്ലാം മുടക്കി നിന്നെ ഒരു പുതുനാരിയാക്കി മാറ്റി ഞങ്ങൾ. ഞങ്ങളുടെ ജീവിതം പോലും നിനക്ക് വേണ്ടിയായിരുന്നു. എന്നിട്ടന്ന് ആരോ ഉമ്മാന്റെ ചെവിയിൽ വന്ന് മോളെ കാണാനില്ലെന്ന് പറഞ്ഞപ്പോൾ തലകറങ്ങി വീണു നിന്റെ ഉമ്മ. അത് നീ കണ്ടിരുന്നു മോളെ. പിന്നെയാണ് എൻ്റെ ചെവിയിലെത്തിയത്. ഇത് കേട്ട് ഞാനും ആകെ തളർന്നുപോയി. നിന്നെ കാത്തിരുന്ന കെട്ടാനിരിക്കുന്ന ഭർത്താവിൻ്റെ ചെവിയിലെത്തിയപ്പോൾ അവൻ അപമാനം കൊണ്ട് തലകുനിച്ചു. അവിടെ കൂടിയ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഞാൻ എത്രമാത്രം മാനം കിട്ടുന്നത് നിനക്കറിയുമോ? മാത്രമല്ല, നിന്നെ കല്യാണം കഴിക്കാൻ വന്നിരുന്ന അവർ എൻ്റെ കയ്യിൽ നിന്നും 800,000 രൂപ നഷ്ടപരിഹാരം ചോദിച്ചു. എൻ്റെ കയ്യിലുള്ളതെല്ലാം കൊണ്ട് നിനക്ക് സ്വർണവും വസ്ത്രവും കല്യാണ സദ്യയും എല്ലാം ഒരുക്കി. കയ്യിൽ ബാക്കിയുള്ളത് ഈ വാടി തളർന്ന ശരീരം മാത്രമായിരുന്നു. അങ്ങനെ അവർ കോടതിയിൽ കേസ് കൊടുത്തു. എല്ലാവർക്കും മുമ്പിൽ ഞങ്ങൾ അപമാനിക്കപ്പെട്ടു. മാത്രമല്ല, നിന്റെ ഉമ്മ അന്ന് തളർന്നു വീണു. പിന്നെ ഒരു ഭാഗം കുഴഞ്ഞു പോയിരുന്നു. എന്നിട്ടും ഞങ്ങൾ നിന്നെ തേടി നടക്കുകയായിരുന്നു. അവസാനം ഇങ്ങനെ ഒരു അന്യമതസ്ഥൻ്റെ കൂടെ ഒളിച്ചോടിയിരിക്കുകയാണെന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ കോടതിയിലേക്ക് പോയി നിന്നെ വേണമെന്ന് പറഞ്ഞു. അവിടെ വെച്ച് കരഞ്ഞുകൊണ്ട് നിന്നോട് ഞാൻ പറഞ്ഞു, എൻ്റെ കൂടെ പോരാൻ പറഞ്ഞപ്പോഴും നീ എനിക്കെൻ്റെ കാമുകനെ മതി എന്ന് പറഞ്ഞില്ലേ മോളെ? അത് നീ ഓർക്കുന്നുണ്ടോ? എന്തായാലും നിനക്കന്ന് ഒന്ന് പറയാമായിരുന്നു. കല്യാണ നിശ്ചയം നടത്തിയിരുന്നതും നിന്റെ അറിവോടുകൂടി ആയിരുന്നില്ലേ? എനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞെങ്കിൽ ഈ മാനക്കേട് ഞങ്ങൾക്ക് സഹിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് നിന്റെ സ്വന്തം ഉപ്പ. ഇത് വായിച്ചു അവ പൊട്ടിക്കരയാൻ തുടങ്ങി. അവൾക്ക് വന്ന തെറ്റിനെ അവർ ഏറ്റുപറഞ്ഞ് പശ്ചാത്താപിക്കാൻ തുടങ്ങി. പക്ഷേ എന്ത് പറഞ്ഞിട്ടെന്താ, ഇനി അവരെ തിരിച്ചു കിട്ടില്ലല്ലോ. കൂട്ടുകാരെ, ഒന്നും ചിന്തിക്കാതെ അത്രകാലം പോറ്റി വളർത്തിയ കുടുംബത്തെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ഒരു നിമിഷത്തെ സുഖത്തിനു വേണ്ടി ഒളിച്ചോടുന്നവർ ചിന്തിക്കേണ്ടത് ഒരുപാട് മനസ്സുകളുടെ ശാപം പിടിച്ച പറ്റിയാണ് അവിടെ നിന്നും പടിയിറങ്ങുന്നത്. ഇതുപോലെ ഒളിച്ചോടിയ ഒരാളും പിന്നീട് നല്ലൊരു ജീവിതം നയിച്ചിട്ടില്ല. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.